പ്രിയമുള്ള മിഷൻ ലീഗ് പ്രവർത്തകരെ, സമാഗതമാകുന്ന ക്രിസ്മസിന്റെ ഭാവങ്ങൾ ആശംസകൾ നിങ്ങൾക്ക് ഏറെ സ്നേഹത്തോടെ നേരുന്നു. പുൽത്തൊട്ടിയിൽ പറന്ന ദിവ്യ ഈശോ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. അനേക നൂറ്റാണ്ടുകളിലെ ഇസ്രായേലിന്റെ കാത്തിരിപ്പിനൊടുവിലാണല്ലോ രക്ഷകൻ കടന്നു വരുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്ന പോലെ രാജകൊട്ടാരത്തിലല്ല അവിടുന്ന് പറഞ്ഞത്, രാജാവായിട്ടാണെങ്കിലും പുൽത്തൊട്ടിയിലാണ് പറഞ്ഞത്. പുൽത്തൊട്ടിയിൽ പറന്ന് അവിടുത്തെ ഉൾക്കൊള്ളുവാൻ അവർക്ക് സാധിക്കാതെയും പോയി. പക്ഷെ രക്ഷകന്റെ പുൽത്തൊട്ടിയിലെ ജനം നമുക്ക് നൽകുന്ന ഒന്ന് രണ്ട് പാഠങ്ങളുണ്ട്. ദൈവമായിരുന്ന അവിടുന്ന് ദൈവമായിട്ടുള്ള തുല്യത വേണ്ടെന്ന് വെച്ച് മനുഷ്യന്റെ രൂപം സ്വീകരിച്ചു വന്നപ്പോൾ, പിതാവായ ദൈവം തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് നമ്മളിൽ ഒരുവനായി അയച്ചപ്പോൾ പിതാവിന്റെ ഭാഗത്തുള്ള വലിയ ത്യാഗമായിരുന്നു. പുത്രന്റെ ഭാഗത്ത് ഒരു സ്വയം ശൂന്യവൽക്കരണമായിരുന്നു, ഇല്ലായ്മയിലായിരുന്നു. തന്റെ വലിയ സ്ഥാനം മാറ്റിവെച്ച് കടന്നു പോകുന്നു. പുൽത്തൊട്ടിയിലെ ഉണ്ണി നമുക്ക് പഠിപ്പിക്കുന്ന വലിയ പാഠം അതാണ്. അവിടുന്ന് ശൂന്യനായി എളിയവനായി നമ്മുടെ പക്കലേക്ക് വന്നു. നമുക്കും ഉണ്ണിയേശുവിനെ സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ സ്വാർത്ഥതയും ഞാൻ എന്ന ഭാവുമെല്ലാം മാറ്റിവെച്ച് എളിമയുള്ള വിനയമുള്ള മനസ്സോടുകൂടിയായിരുന്നാൽ അവിടുത്തെ സ്വീകരിക്കാൻ നമുക്ക് കഴിയും. രണ്ടാമതായിട്ട്, ഉണ്ണി യേശു സ്വീകരിച്ച് നമ്മുടെ മനുഷ്യ പ്രകൃതിയാണ്. പുൽത്തൊട്ടി കാലികളുടെ നടുവിൽ അവിടുന്ന് പറയുന്നത്, അവിടുത്തെ ജനനത്തോടുകൂടി അവിടുന്ന് ഈ പ്രപഞ്ചം മുഴുവനും സകല ജീവജാലങ്ങൾക്കും മഹത്വം നൽകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനുഷ്യ പ്രകൃതിയും മഹത്വീകരിക്കപ്പെട്ടു. നമ്മുടെ മനുഷ്യ ജന്മത്തിന് തന്നെ വലിയേറെ അർത്ഥം വരുന്നത് നമ്മൾ കാണുക, പ്രാധാന്യം ലഭിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. സങ്കീർത്തകൻ തന്റെ 8-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവം നീ തീർത്ത വാനിടത്തെയും ചന്ദ്രതാരങ്ങളെയും കാണുമ്പോൾ ഞങ്ങളെ ഓർക്കുവാൻ മാത്രം ഞങ്ങൾക്ക് എന്ത് മഹത്വമാണ് ഉള്ളത്, എങ്കിലും നീ ഞങ്ങളെ ഓർത്തു മഹത്വപ്പെടുത്തി മാലാകവരെക്കാൾ അല്പം താഴ്ത്തി ഞങ്ങളെ സൃഷ്ടിച്ചു. യേശുവിന്റെ ജനനം മനുഷ്യ മഹത്വത്തിന്റെ തിരുനാളാണ്. ഓരോ മനുഷ്യനും വിലപ്പെട്ടവനാണെന്ന സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. കൊച്ചു കുഞ്ഞു തുടങ്ങി പ്രായപൂർത്തിയായി മരിക്കാറായിരിക്കുന്നവൻ വരെ ഓരോരുത്തർ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ക്രൈസ്തവ സഭ എന്നും മനുഷ്യ പ്രകൃതിയെയും മനുഷ്യത്വത്തെയും നശിപ്പിക്കുന്ന എല്ലാ പ്രവണതകൾക്കെതിരായിട്ട് സന്ധിയില സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭ്രൂണഗതിയും അല്ലെങ്കിൽ മറ്റതുപോലെയുള്ള ജീവനെതിരായിട്ടുള്ള സകല തിന്മകൾക്കും എതിരായിട്ട് നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ മനുഷ്യ പ്രകൃതിയോടുള്ള ആ സ്നേഹം കൊണ്ടാണ്, മനുഷ്യന്റെ മഹത്വമാണ്. കഥാവായിച്ചവന്റെ ജീവിതകാലം മുഴുവൻ ചേർന്ന് നിന്നത് മനുഷ്യരോടുകൂടിയായിരുന്നു. സമൂഹത്തിലെ ഒറ്റപ്പെട്ടവര്, ഉപേക്ഷിക്കപ്പെട്ടവര്, അപമാനിതര്, അവഹേളിക്കപ്പെട്ടവര്, സമൂഹം ഉപേക്ഷിച്ചവരുടെ കൂടെ അവിടെ നിന്നപ്പോൾ മനുഷ്യന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള ആ തത്വമാണ് പറഞ്ഞത്. ക്രിസ്മസ് നമ്മളോട് പറയും, നമ്മളും മനുഷ്യനെ മാനിക്കുന്നവരാകണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പലതരം തിന്മകളും മനുഷ്യത്വത്തിനെതിരായ തിന്മകളാണ്. കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമ രാഷ്ട്രീയങ്ങൾ, ഇതെല്ലാം മനുഷ്യന് എതിരായ തിന്മകൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കുന്നു. ഉള്ളവരോ ഒപ്പം നമുക്ക് ഓർക്കാം, ക്രിസ്മസ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളാണ്. ഈ സന്തോഷവും സമാധാനവും നമുക്ക് കൈവരണമോ? സുവിശേഷൻ പറയുന്ന വചനം ഓർക്കാം, അവനിൽ വിശ്വസിച്ചവർക്ക് അവനെ സ്വീകരിച്ചവർക്ക് ദൈവമക്കളാകുവാൻ അവൻ കൃപ നൽകി. ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. എങ്ങനെ സാധിക്കും? അവന്റെ വചനത്തെ ഉൾക്കൊള്ളുക, അവനെ സ്വീകരിക്കുക, അതാണ് നമ്മളോട് പറയുന്നത്. ഞാൻ ക്രിസ്മസിന്റെ എല്ലാ ഭാവങ്ങളും ആശംസകളും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നേരുന്നു. കർത്താവിനെ ഉള്ളിൽ സ്വീകരിച്ച് ദൈവമക്കളായി തീർന്നു മറ്റുള്ളവർക്ക് ഈ സമാധാനം കൈമാറുന്ന നല്ല വ്യക്തിത്വങ്ങളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. അതുവഴിയായിട്ട് ഈ പ്രപഞ്ചത്തെയും മനുഷ്യരെയും ബഹുമാനിക്കാനും ആദരിക്കുവാനും കൂടി നമുക്ക് സാധിക്കട്ടെ. ഉണ്ണിയേശു നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കിനെ അവസാനിപ്പിക്കുന്നു.